ആധുനിക ഇന്ത്യയുടെ ചരിത്രം എഴുതുന്നവർക്ക് അവഗണിക്കാനാകാത്തൊരു പേരാണ് വി പി മേനോൻ്റേത്. ഒറ്റപ്പാലത്തെ ചെറിയ ഗ്രാമത്തിൽ നിന്ന് ദില്ലിയുടെ അധികാര ഇടനാഴികളിലേക്കുള്ള മേനോൻ്റെ വളർച്ച കുറിക്കുന്നതാണ് ചെറുമകളുടെ മകൾ നാരായണി ബസു എഴുതിയ ജീവിതരേഖ. നെഹ്റുവും പട്ടേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കൂടി ഇടയാക്കിയിരിക്കുകയാണ് ഈ പുസ്തകം. ഏതായാലും പുസ്തകത്തെക്കുറിച്ചും വിവാദങ്ങളെ പറ്റിയും എല്ലാം നാരായണി സംസാരിക്കുകയാണ്. ദില്ലിയിൽ നിന്നും പ്രശാന്ത് രഘുവംശം തയ്യാറാക്കിയ അഭിമുഖത്തിലേക്ക്. വി പി മേനോൻ ഇന്നത്തെ ഇന്ത്യയുടെ യാത്രയ്ക്ക് തുടക്കമിട്ട പ്രമുഖരിൽ ഒരാൾ. എന്നാൽ ചരിത്രം എഴുതിയവർ പലപ്പോഴും മേനോനെ കണ്ടതായി ഭാവിച്ചില്ല. 565 നാട്ടുരാജ്യങ്ങളെ ഒരൊറ്റ ഇന്ത്യയാക്കി മാറ്റാൻ സർദാർ പട്ടേലിനൊപ്പം ഉറച്ചുനിന്നു മേനോൻ. ആഭ്യന്തര മന്ത്രാലയത്തിന് തുല്യമായ മിനിസ്ട്രി ഓഫ് സ്റ്റേറ്റ്സിൻ്റെ ആദ്യ സെക്രട്ടറി. ആ ജീവിതം വിശദമായി കുറിക്കുകയാണ് വി പി മേനോൻ്റെ മകൻ അനന്തൻ മേനോൻ്റെ മകളുടെ മകളായ നാരായണി ബസു. ആധുനിക ഇന്ത്യയുടെ ആരും പാടിപ്പുകഴ്ത്താത്ത ശില്പി എന്നാണ് മേനോനെ നാരായണി വിശേഷിപ്പിക്കുന്നത്. I think he's an unsung architect because he's done much more to integrate the country that we know today than perhaps any other bureaucrat has been able to do. He's unsung also because when we talk about VP Menon today, we think of him in association with Sardar Patel. He was the bureaucrat at the right hand of Sardar Patel, and yet without him Sardar Patel could not have been able to do this, and it was a very mutual relationship, should I say. In fact I feel like the country that we know today could not have been shaped without VP Menon actually going to meet princes and diwans across the country. The negotiations for the transfer of power, the plan that was actually put forward, was done by VP in a matter of hours. ഒറ്റപ്പാലത്തെ സ്കൂളിന് തീയിട്ട് മേനോൻ നടത്തിയ ഒളിച്ചോട്ടം, കോളാറിലെ ഖനിയിലെ ജീവിതം, പിന്നീട് ദില്ലിയിൽ ടൈപ്പിസ്റ്റായി തുടക്കം, മേനോന്റെ ജീവിതത്തിലെ പല നിർണായക നിമിഷങ്ങളും നാരായണി വിവരിക്കുന്നു. He was born in a small village in Kerala, as you said. He ran away from school after setting it on fire. He worked in gold mines as a coolie in Kolar. He worked his way across to the north of India. He sold towels outside Victoria Terminus in Bombay before actually landing a job in the Home Department of the Government of India completely by accident. മേനോനെ കഥാപാത്രമാക്കിയുള്ള ശങ്കറിന്റെ കാർട്ടൂണുകളാണ് പുസ്തകത്തിലെ ഒരു ആകർഷണം. ഒപ്പം കുടുംബത്തിന്റെ പക്കലുണ്ടായിരുന്ന നിരവധി ഫോട്ടോകളും. നാരായണി ജനിച്ചതും വളർന്നതും ദില്ലിയിൽ. മലയാളം വഴങ്ങില്ല. എന്നാൽ ഈ പുസ്തകത്തിനായുള്ള പഠനം വേരുകളിലേക്ക് മടങ്ങാനുള്ള അവസരം കൂടിയായി നാരായണിക്ക്. I started to travel to Kerala a lot more when I began writing this book. It's been a personal journey for me, obviously, in many ways. His family is still spread out across Kerala in Ottapalam, in Kochi. I had to sit and meet them. I had to take interviews. I had to sort of reconnect with my roots in ways that I never thought I would find myself doing as I grew up. So it's been a very wonderfully fulfilling journey as well in telling this story. നാരായണിയുടെ പുസ്തകം പ്രകാശനം ചെയ്ത വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുടെ ട്വീറ്റ് വിവാദമായി. സർദാർ പട്ടേലിനെ മന്ത്രിയാക്കാൻ ജവഹർലാൽ നെഹ്റുവിന് താല്പര്യമില്ലായിരുന്നു എന്ന് പുസ്തകം ഉദ്ധരിച്ച് ജയശങ്കർ പറഞ്ഞു. രാമചന്ദ്രഗുഹ ഇതിനെതിരെ രംഗത്ത് വന്നതോടെ വിവാദം കൊഴുത്തു. പട്ടേലിന്റെ മരണത്തിന് ശേഷം മേനോൻ ഭരണരംഗത്ത് നിന്ന് അപ്രത്യക്ഷനാകാനുള്ള കാരണമായാണ് നെഹ്റു പട്ടേൽ ഭിന്നത നാരായണി പുസ്തകത്തിൽ വിശദീകരിച്ചത്. Because, and this is also a well documented fact also, that because VP was very close to Sardar Patel, and Sardar Patel and Nehru did not get on towards the latter end of Sardar Patel's life, that VP actually started to slide into professional obscurity himself. I think most leading British men who were here at that point, Alan Campbell Johnson, Lord Mountbatten himself, all acknowledge the fact that technically speaking VP should have continued in a position of professional power. He did not after Sardar Patel's death. That from then it was just a slide into professional obscurity and historical obscurity as well. വിവാദത്തിൽ ഇടപെടാതെ മാറി നിൽക്കാനാണ് നാരായണിയുടെ തീരുമാനം. വിപി മേനോന്റെ സംഭാവന ചർച്ചയാക്കുകയായിരുന്നു ലക്ഷ്യം. രാഷ്ട്രീയ തർക്കങ്ങൾ കാരണം ലക്ഷ്യം തെറ്റുമോ എന്ന ആശങ്കയിലാണ് ദില്ലിയിൽ കോൺഫ്ലുവൻസ് മീഡിയ എന്ന മാധ്യമ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന നാരായണി ബസു. പ്രശാന്ത് രഘുവംശം, ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.